പാല് തന്ന കൈക്ക് കൊത്തി ശീലമില്ല. ഈ ദാസിന്റെ മോൾക്ക് മാറടി അങ്ങോട്ട്. ചത്തില്ല, ശ്വാസമുണ്ട്. അടികൊണ്ട് ബോധം പോയി. കല്യാണം കഴിയുന്നത് വരെ ഇവൾ ഇവിടെ കിടക്കട്ടെ. കല്യാണം കഴിഞ്ഞ ഉടനെ കൊന്ന് റെയിൽവേ ട്രാക്കിൽ വലിച്ചെറിഞ്ഞാ മതി. ആനന്ദിന്റെ കല്യാണം കഴിഞ്ഞതിൽ മനം നൊന്ത് വീട്ടുജോലിക്കാരി ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞാലേ ഈ നാട് ഒന്നടക്കം വിശ്വസിക്കും. പറഞ്ഞത് ചെയ്യണം. ഇതില് വിലപേശലില്ല. 25,000 അല്ല, 25 ലക്ഷമാണ് പ്രതിഫലം. എന്താ പറ്റില്ലേ? ശരി ശരി, മുഹൂർത്തത്തിന്റെ സമയമായി, നിങ്ങൾ ഇറങ്ങിക്കൂ. ഞാൻ ഇവിടെ ഇവിടെ പൂട്ടി താക്കോലുമായിട്ട് വരാം. ചെല്ല്. Thank you.
അകത്ത് വിടുന്ന ഒരു ലക്ഷണവും ഇല്ല. ദേവി, താലുകെട്ട് കഴിഞ്ഞു പോയ എല്ലാം തീർന്നു. നീ എങ്ങോട്ടാ ഇത്? നിന്നെ അകത്തേക്ക് വിടരുന്ന നിർദ്ദേശം. കല്യാണി, നീ പോയെ. കല്യാണി, നിക്ക്. കല്യാണി, എങ്ങോട്ടാ പോകുന്നത്? വിട്, പ്ലീസ്. കല്യാണി, പറയ്, കേക്ക്. കല്യാണി, എന്താ ഇത്? കല്യാണി, കല്യാണി, നിക്ക്. ഇനി ഒരു നിമിഷം പോലും കല്യാണി ഈ വീട്ടിൽ നിൽക്കാൻ പാടില്ല. അതാ എന്റെ തീരുമാനം. കല്യാണിയെ ഇപ്പൊ ഈ നിമിഷം തന്നെ നാട്ടിലേക്ക് പറഞ്ഞയച്ചേക്കൂ. അച്ഛാ, ഇനി ഒരു ദിവസം കൂടിയല്ലേ ഉള്ളൂ. നാളെ ഇവിടുത്തെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ പോയിക്കോളാം അച്ഛാ. ഒറ്റൊരു ദിവസം കൂടി, പ്ലീസ്. പറ്റില്ല. നീ എന്തവിടെ? ചോദിച്ചു കേട്ടില്ലേ നീ എന്തുകൊണ്ട് ഇങ്ങോട്ട് വന്നേന്ന്? നാട്ടിലേക്ക് പോവാൻ നിന്നെ ഓട്ടോ കയറ്റി വിട്ടതല്ലേ. എന്നിട്ട് നീ വീണ്ടും പോവർത്ത്. അയ്യോ അച്ഛാ, ഞാൻ പറയുന്നൊന്ന് കേക്ക്. ഈ കല്യാണം നടക്കാൻ പാടില്ല. നീ എന്തൊക്കെയാണ് ഈ വിളിച്ച് പറയുന്നത്? ആരെങ്കിലും കേട്ടാ? അച്ഛാ, ആ പ്രിയങ്ക അഖില മഠത്തിന്റെ കുടുംബം നശിപ്പിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്ന. അച്ഛാ, ഞാൻ പറയുന്നൊന്ന് വിശ്വസിക്ക. എല്ലാം ഞാൻ വ്യക്തമായിട്ട് കേട്ടതാ. നീ കല്യാണത്തിന് ഇതുപോലെ എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കുന്ന പേടിച്ചിട്ടാ അഖില മാഡം നിന്നെ നാട്ടിലേക്ക് പറഞ്ഞയക്കാൻ നിർബന്ധിച്ചത്. നാട്ടിൽ പോവാന്നും പറഞ്ഞ് എന്നെയും പറ്റിച്ചിട്ട് വീണ്ടും വന്നിരിക്കുക അവള് കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി. പൊടി അച്ഛാ, ഞാൻ കുഴപ്പമൊന്നും ഉണ്ടാക്കാൻ വന്നതല്ല. എന്നൊന്ന് വിശ്വസിക്ക്. പ്രിയങ്കയുടെ കഴുത്തില് വലിയ കുഞ്ഞ് താലി കെട്ടുന്നതിന് മുമ്പ് എല്ലാ സത്യവും എനിക്ക് അഖില മഠത്തിന് അറിയിക്കണം. എന്നെ തടയരുത്. എടി നോക്ക്, നീ ഇപ്പൊ ഇവിടുന്ന് പോയില്ലെങ്കിലേ നിന്നെ വെട്ടി അരിഞ്ഞിടും ഞാനിവിടെ. പൊടി, ഞാൻ പറയുന്ന ദേവി ഇതൊന്ന് കേക്ക്. ഈ കല്യാണം നടക്കാൻ പാടില്ല. അതേ കുടുംബത്തിന് ആപത്താ. നീ എത്ര പറഞ്ഞാലും കേക്കില്ല. അല്ലടി, ഓടി വിട്, ഓടി. അച്ഛാ, ഓടി വിട. അച്ഛാ, ഞാൻ പറയുന്നത് കേക്ക്. എന്നെ വിട്, ഇവിടെ വിട്. അച്ഛാ, കല്യാണി, എടി നിക്കാനാ പറഞ്ഞ. കല്യാണി, നിക്ക്. എടി നിക്കാൻ. മാഡം, വലിയ കുഞ്ഞിന്റെ കല്യാണം നടക്കരുത്. വലിയ ആപത്താത്. ദാസേട്ടാ, ഇവളെ നാട്ടിലേക്ക് അയക്കാൻ പറഞ്ഞതല്ലേ ഞാൻ? പിന്നെ ഇപ്പോ ഇവളെങ്ങനെ ഇവിടെ വന്നു? ചോദിച്ചത് കേട്ടില്ലേ ഇവളെങ്ങനെ ഇവിടെ വന്നെന്ന്? അച്ഛൻ എന്നെ നാട്ടിലേക്ക് അയച്ചതാ മാഡം. ഞാനാ വലിയ കുഞ്ഞിന്റെ കല്യാണം കാണാനുള്ള ആഗ്രഹം കൊണ്ട് തിരികെ വന്നത്. ഈ കുടുംബത്തിൽ ഏതൊരു നല്ല കാര്യം നടന്നാലും അവിടെ ഒരു അപശകുനം പോലെ വലിഞ്ഞു കയറി വന്നോളൂ ഇവള്. ഇറങ്ങടി വെളിയില്,
ഇറങ്ങിപ്പോവാൻ. ഞാൻ ഒരു കുഴപ്പത്തിനും വന്നതല്ല മാഡം, അറിഞ്ഞൊരു സത്യം പറഞ്ഞിട്ട് പോവാൻ വന്നതാ. വേണ്ട, നീ ഒരു സത്യം എഴുന്നള്ളിക്കാൻ നിൽക്കണ്ട. ആദ്യം ഇവിടുന്ന് പുറത്തു പോവാൻ പറഞ്ഞില്ലേ? മാഡം ദേവി, ഇത് ഞാൻ പറയുന്നൊന്ന് കേക്ക്. മാഡം മനസ്സിൽ കണ്ടുവച്ചിരിക്കുന്ന പോലൊരു പെണ്ണല്ല ഈ പ്രിയങ്ക. ഈ കുടുംബത്തെ തകർക്കാൻ കച്ച കെട്ടി ഇറങ്ങിയവള ഇവള്. മാഡത്തിനോട് പ്രതികാരം ചെയ്യാൻ. കൊള്ളാം, പുതിയ കഥയും മെനഞ്ഞിറങ്ങിയിരിക്കെ അവള്. ഇറങ്ങി പോവാൻ പറഞ്ഞില്ലേടി നിന്നോട്? കഥയൊന്നും അല്ല മാഡം, നേരത്തെ ഞാനിവിടെ വന്നപ്പോ മാഡം എന്നെ കണ്ട് പുറകെ വന്നില്ലേ? അപ്പോ മാഡത്തിന്റെ കണ്ണു വിട്ട് ചോടിപ്പോയ ഞാൻ ഒളിച്ചിരുന്നത് ഈ പ്രിയങ്കയുടെ ഡ്രസ്സിംഗ് റൂമിലായിരുന്നു. അപ്പോ അവിടെ ചില കാര്യങ്ങൾ നടന്നു, ഞാൻ നേരിട്ട് കണ്ടതാ. രാപ്പകലന്നെ അമ്പലപ്പറമ്പിൽ നാടകം കളിക്കുന്നവര് തന്നെയാണ് ഞങ്ങള്. ഈ കല്യാണം കഴിയുന്നതോടെ നമ്മൾ തമ്മിലുള്ള അച്ഛനും അമ്മയും മകളും എന്നുള്ള കരാറ് കഴിയും. തൃച്ചംബരത്തെ അഖിലാണ്ടേശ്വരിയെ വാഴയിലയിൽ വെള്ള പുതുപ്പിച്ച് കിടത്താനാ ഈ പ്രിയങ്ക വർമ്മ തൃച്ചംബരത്തെ മൂത്ത മരുമകളായി വലതുകാലം വയ്ക്കാൻ പോകുന്നത്. അവരുടെ സർവനാശത്തിന്. എന്ത് നട്ടാൽ കുറുക്കാത്ത കള്ളോ ഇവള് പറയുന്നേ? ആന്റി, ആദ്യം മുതലേ ഞാൻ ആനന്ദിനെ വിവാഹം കഴിക്കുന്നത് ഈ കല്യാണിക്ക് ഇഷ്ടമല്ലായിരുന്നു. ഈ കല്യാണം നടക്കാതിരിക്കാൻ ഇവള് പല തന്ത്രങ്ങളും നോക്കിയതാ. ഒന്നും നടക്കാതെ വന്നപ്പോ ഇപ്പൊ പറയുന്ന കേട്ടില്ലേ ഞാൻ ആന്റിയെയും കുടുംബത്തെയും നശിപ്പിക്കാൻ വന്നതാണെന്ന്. ഞാൻ മനസ്സാ വാചാ കർമ്മണ ചിന്തിക്കാത്ത കാര്യോ? ഇതൊക്കെ കേക്കുമ്പോ തന്നെ എന്റെ നെഞ്ചു പൊട്ടുവോ? ആന്റിയുടെ ഈ കുടുംബത്തോടുള്ള എന്റെ ഇഷ്ടം അടുപ്പമൊക്കെ മറ്റാർക്കും അറിയില്ലെങ്കിലും ആന്റിക്ക് അറിയാവുന്നതല്ലേ? ആന്റി ഒരു റോൾ മോഡലാക്കി ജീവിക്കുന്ന ഞാൻ ആന്റിക്കും കുടുംബത്തിനും എതിരെ എന്തെങ്കിലും ചിന്തിക്കുമെന്ന് ആന്റിക്ക് തോന്നുന്നുണ്ടോ? അത് മാത്രമല്ല ആന്റി, ഇവള് പല പ്രാവശ്യം എന്നോട് വെല്ലുവിളിച്ചതാ. ഈ കല്യാണം മുടക്കുമെന്നും ആനന്ദിനെ കൊണ്ട് എന്റെ കഴുത്തിൽ താലി കെട്ടിക്കില്ല എന്നും. അന്ന് ഞാനത് കാര്യമാക്കിയില്ല, പക്ഷെ ഇപ്പൊ ഇങ്ങനെ ഇല്ലാത്തതൊക്കെ പറഞ്ഞ് ഇവളീ കല്യാണം മുടക്കം വരുമെന്ന് ഞാൻ അറിഞ്ഞില്ല. നിങ്ങളൊക്കെ അത് കേട്ട് മിണ്ടാതെ നിക്കുന്നു. എനിക്ക് നല്ല വിഷമുണ്ട് ആന്റി, നല്ല വിഷമുണ്ട്. മാഡം, ഇവള് പറയുന്നത് വിശ്വസിക്കരുത്. ദേവിയത് ഞാൻ പറയുന്നൊന്ന് കേക്ക്. ഇങ്ങനൊരു കള്ള് ഇവിടെ എനിക്ക് വന്ന് പറഞ്ഞിട്ട് ഒരു നേട്ടവും ഇല്ല. എന്തോ പകയുള്ളിൽ വെച്ചോണ്ടോ ഇവള്? മതി, എന്റെ മോൻ താലി കെട്ടാൻ പോകുന്ന പ്രിയങ്കയുടെ മനസ്സിൽ അരുതാത്തതൊന്നുമില്ല. എനിക്കവളെ വിശ്വാസം 100%. ഇപ്പൊ ഇവിടെ നീ പറഞ്ഞത് മുഴുവനും നിന്റെ ദുഷിച്ച മനസ്സിലുണ്ടായ കള്ളക്കഥകളാ. ദാസേട്ടാ, മാഡം, ദാസേട്ടനെ ഓർത്താ ഇത്രയും നാളും ഇവള് കാണിച്ച നെറികേടുകളൊക്കെ ഞാനങ്ങ് ക്ഷമിച്ചത്. ഇനി ഒരു നിമിഷം പോലും ഇവളിവിടെ നിൽക്കാൻ പാടില്ല. ഇനിയും ഇവളിവിടെ ഇങ്ങനെ നിന്നാ പിന്നെ ദാസേട്ടന് ഒരു മകൻ മാത്രമേ ജനിച്ചിട്ടുള്ളൂ എന്ന് കരുതേണ്ടി വരും. ദാ പബ്ലിക്കായിട്ട് പറയാ, ഞാൻ എന്റെ വഴി മുടക്കാൻ വന്നാ കൊന്നുകളായി ഞാനിവിളെ. പോ പുറത്ത്. മാഡം, ഞാൻ പറയുന്നൊന്ന് വിശ്വസിക്കേ, ഞാൻ കള്ളം പറഞ്ഞതല്ല.
ദാസേട്ടാ എന്താ ഇത്? അമ്മേ, കല്യാണി ഇതുവരെ ഈ കുടുംബത്തിന് നല്ലത് മാത്രമല്ലേ ചെയ്തിട്ടുള്ളൂ. അവള് പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ നോക്കിട്ട്. വെറും ഒരു പാചകക്കാരിയുടെ വാക്ക് കേട്ട് എന്റെ വീട്ടിൽ മരുമകളാകാൻ പോകുന്ന പ്രിയങ്കയെ സംശയിക്കുന്നത് എന്നെ സംശയിക്കുന്നതിന് തുല്യം. കാരണം ഞാനാ മൂത്ത മരുമകളായിട്ട് പ്രിയങ്കയെ കണ്ടെത്തിയത്. അഖിലാണ്ടേശ്വരിയുടെ തെരഞ്ഞെടുപ്പുകൾ തെറ്റാറില്ല. ദാസേട്ട കൊണ്ടുപോയിവിടെ. എന്ത് സംഭവിച്ചാലും ആനന്ദ് എന്റെ കഴുത്തിൽ താലി കെട്ടരുതെന്നും ഈ കല്യാണം മുടക്കണമെന്നും ആഗ്രഹിച്ചതാ കല്യാണി. അവൾക്ക് തക്കതായ ശിക്ഷ കൊടുക്കണമെന്ന എന്റെ ആഗ്രഹം. മനസ്സിലായില്ല, പ്രിയങ്ക എന്താ ഉദ്ദേശിക്കുന്നത്? ആനന്ദ് എന്റെ കഴുത്തിൽ താലി കെട്ടരുതെന്ന് ആഗ്രഹിക്കുന്ന ഇവള് ആനന്ദ് എന്റെ കഴുത്തിൽ താലി കെട്ടുന്നത് നേരെ മുന്നിൽ നിന്ന് കാണണം. ഈ കല്യാണം മുടക്കാൻ നോക്കിയ ഇവൾക്ക് അതാണ് ഉചിതമായ ശിക്ഷയെന്ന് ഞാൻ കരുതുന്നു. അത് പൂർണ്ണമായും ശരിയാ. ദാസേട്ട ഇവിടെ കൈന്ന് വിട്. പിന്നെ മുഹൂർത്തം തെറ്റിക്കേണ്ട തിരുമേനി, മംഗല്യം ചേർത്താം. ഏതാ നിന്റെ തറവാട്? ആരാ നിന്റെ മുത്തച്ഛൻ? ചോദിച്ചത് കേട്ടില്ലേ, നീ ആരാണെന്നും. എന്താ ആന്റി, എന്ത് പറ്റി? ഞാൻ പ്രിയങ്ക, പ്രിയങ്ക വർമ്മ. ആന്റി സ്വീകരിച്ച മൂത്ത മരുമകൾ. നിന്റെ തറവാടിന്റെ പേരെന്താ? നീ ഏത് വംശത്തിൽപ്പെട്ടവളാണെന്ന എന്റെ ചോദ്യം. അത് അത് ആന്റി, നിന്ന് പരിഭ്രമിക്കണ്ട, ഞാൻ പറയാം. നീ നാഗമഠത്തില്ലത്തിൽ പിറന്നവൾ, നാഗേശ്വരന്റെ വംശം. Thank you.
നാളും മറച്ചു വച്ചിരുന്ന രഹസ്യം നിന്റെ കഴുത്തിന് പിന്നിലെ നാഗമുദ്രയിലൂടെ എനിക്ക് മനസ്സിലായി. ഇവൾ നാഗമുടി തില്ലത്തിൽ പറഞ്ഞോളൂ. സത്യമാണോ അഖിലെ നീ പറയുന്നത്? സത്യമാ കൃഷ്ണേട്ടാ. ഇവളെ സൗഹൃദം നടിച്ച് ചതിക്കുകയായിരുന്നു നമ്മളെ എല്ലാവരെയും. നീ പെണ്ണായി പോയതുകൊണ്ട് ഇപ്പൊ ജീവനോട് വരുന്നു. ഇപ്പൊ ഇവിടുന്ന് മൂങ്ങുന്നതാ മുട്ടി. അതെ, നടന്നു നടന്നു. എന്തൊക്കെ മേലെ ഇവിടെ നടക്കുന്നേ? ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല. ആനന്ദിന്റെയും അരവിന്ദിന്റെയും മുത്തശ്ശൻ, എന്റെ അച്ഛൻ പത്മനാഭ മേനോന്റെ മരണത്തിന് കാരണം നാഗമഠത്തില്ലത്തുള്ളവരാ. ചതിയും വഞ്ചനയുമാണ് നാഗമഠത്തില്ലത്തുകാരുടെ പാരമ്പര്യം. നാഗമഠത്തെ തറവാട്ടുകാരും തൃച്ചംബരത്തെ കുടുംബക്കാരും തമ്മിൽ ആ ജന്മ ശത്രുക്കളാണ്. തലമുറ തലമുറകളായി നാഗമഠത്തെ തറവാട്ടുകാരുടെ നിഴല് പോലും തൃച്ചംബരത്ത് വീണിരുന്നില്ല. അറിഞ്ഞു വെച്ചിട്ടും ഈ സത്യമെല്ലാം മറച്ചു വെച്ച ഇവൾ തൃച്ചംബരത്തെ കാലുകുത്തിയത് ഞങ്ങളെ മുച്ചൂട് മുടിച്ച് നാമാവശേഷമാക്കി.